സോ ഒരിക്കൽ കൂടി എല്ലാവർക്കും Earnest Academyയുടെ ജൂനിയർ ഇൻസ്ട്രക്ടർ പ്ലംബറിന്റെ MCQ ഡിസ്കഷനിലേക്ക് സ്വാഗതം. സോ ഫസ്റ്റിലേക്ക് തന്നെ നമുക്ക് പോവാം. സോ ആദ്യം നമുക്ക് നോക്കേണ്ടത് ഡിസ്മാൻഡ്ലിംഗ് എന്ന് പറയുന്ന ഒരു ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെ വരാം എന്നുള്ളതാണ്. സോ ഒന്നുമില്ല, ഐഡന്റിഫൈ ദ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് റിഗാർഡിംഗ് ഡിസ്മാൻഡ്ലിംഗ് ഓഫ് വാൽവ് ഓർ പൈപ്പ്. ഓക്കെ, കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് കൺസിഡർ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഉദ്ദേശിക്കുന്നത് ഇതാണ്: സെപ്പറേറ്റിംഗ് ദ പാർട്സ് വിത്തൗട്ട് ഡാമേജ് ആൻഡ് റിമൂവിംഗ് ദം. അത് ഓക്കെ ആണോ? ഓക്കെയാണ്. അത് ഓക്കെയാണ്. ഡിസ്മാൻഡ്ലിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമുക്ക് എന്താണ് അതിനെ റിമൂവ് ചെയ്യുക, ഡാമേജസ് ഒന്നും കൂടാതെ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ ഒരു ഫംഗ്ഷൻ, അല്ലെങ്കിൽ ഡിസ്മാൻഡ്ലിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത് ജനറലി ഡൺ ഇൻ റിവേഴ്സ് ഓർഡർ. ജനറലി കറക്റ്റ് ആണ്. നമ്മൾ അസംബ്ലി ചെയ്യുന്നതിന്റെ നേരെ റിവേഴ്സ് ഓർഡറിലാണ് അല്ലെ, അസംബ്ലിയുടെ നേരെ റിവേഴ്സ് ആണ് ഡിസ്മാൻഡ്ലിംഗ് എന്ന് പറയുന്നത്. അപ്പം ബേസിക്കലി അതിന്റെ റിവേഴ്സ് ഓർഡറിലായിരിക്കും നമ്മൾ എന്തെന്നുണ്ടാവുക, അതിന്റെ ആ ഒരു പ്രൊസീജിയർ പോകുന്നുണ്ടാവുക. സോ ലാസ്റ്റ് വൺ ഇസ് ഇറ്റ് ഷാൾ ബി ഡൺ ഇൻ എ സിസ്റ്റമാറ്റിക് മാനർ. അതൊരു സിസ്റ്റമാറ്റിക് മാനർ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കറക്റ്റ് ആണോ? ട്രൂ ആണ്. അതും ട്രൂ ആണ്, സംശയമൊന്നും വേണ്ട. അപ്പം ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ട് ഓർത്തിരിക്കുക. ഈ അസംബ്ലി അല്ലെങ്കിൽ ഡിസ്മാൻഡ്ലിംഗുമായി ബന്ധപ്പെട്ട് നമ്മൾ 3 കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട എത്രയേ ഉള്ളൂ. അതായത് ഇപ്പൊ മെത്തേഡ് ഓഫ് ഡിസ്മാൻഡ്ലിംഗ് ആൻഡ് റിന്യൂവൽ ഓഫ് വാൾസ് ആൻഡ് പൈപ്സ് എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോൾ എന്താണ് ഡിസ്മാൻഡ്ലിംഗുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ അത് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് എന്താണ്, വിത്തൗട്ട് ഡാമേജ് റിമൂവ് ചെയ്യാൻ സാധിക്കണം, അതുപോലെ തന്നെ എന്താണ് ജനറലി അത് റിവേഴ്സ് ഓർഡറിലായിരിക്കണം, ദെൻ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള മാനറിലായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇത് 3 കറക്റ്റ് ആണ്. സോ അതുകൊണ്ട് നമുക്ക് പറയാം ഓപ്ഷൻ ഡി ഈസ് ദ കറക്റ്റ് ആൻസർ അല്ലെ. എയും ബിയും സിയും കറക്റ്റ് ആണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട 3 പോയിന്റ് ഇത്രയേ ഉള്ളൂ. അതായത് എന്താണ് ഈ പറയുന്നത്, സെപ്പറേറ്റിംഗ് ദ പാർട്സ് വിത്തൗട്ട് ഡാമേജ് ആൻഡ് റിമൂവിംഗ് ദം. ഓക്കെ, അത് ഓർത്താൽ മതി. എന്താണ് ഡിസ്മാൻഡ്ലിംഗ് എന്ന് പറയുന്ന ഒരു ഏരിയ എന്താണെന്നുള്ളത്. അപ്പം ഈ പറയുന്ന രീതിയിൽ ഒന്നിൽ കൂടുതൽ വൺ ഓർ മോർ പാർട്സ് ഒക്കെ ഉണ്ടാവും. നമ്മൾ സാധാരണ ഒരു അസംബ്ലി നമ്മൾ ചെയ്യാറുണ്ട് അല്ലെ. ഫോർ എക്സാമ്പിൾ, വെറും നട്ട് ബോൾട്ട് ടൈറ്റ് ചെയ്യുന്നു. നട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്യുന്നത് എന്ത് തന്നെയാണ്, ഒരു അസംബ്ലിയാണ്. ഒരു നട്ട് ഒരു ബോൾട്ടിലേക്ക് നമ്മൾ കയറ്റുന്നുണ്ടാവും അല്ലെ, എന്നിട്ട് ടൈറ്റ് ചെയ്യുന്നു. അതൊരു അസംബ്ലിയുടെ ബേസിക് അസംബ്ലി നമുക്ക് വേണമെങ്കിൽ പറയാം. 2 പാർട്ടുകൾ മീറ്റ് ചെയ്യുകയാണല്ലേ അവിടെ ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പം ജനറലി എന്ന് പറയുന്നതായിരിക്കും. അപ്പൊ അത് അസംബ്ലി ചെയ്തു, നമ്മൾ ടൈറ്റ് ചെയ്തു, ഇനി അത് ലൂസ് ആക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, തിരിച്ചു വരികയാണ് അല്ലെ. അപ്പൊ അത് റിവേഴ്സ് ഓർഡറിലായിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക, ഡിസ്മാൻഡിൽ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ റിവേഴ്സ് ഓർഡറിലാണെന്നുള്ളത് ഓർത്തിരിക്കാം. പിന്നെ അതെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, അതൊരു സിസ്റ്റമാറ്റിക് മാനറിലായിരിക്കും. ഓക്കെ, നമ്മൾ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെ ഒരു സിസ്റ്റമാറ്റിക് മാനറിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവുക, അത് ഡിസ്മാൻഡിൽ ചെയ്യുന്നത്. അപ്പൊ അസംബ്ലി ചെയ്യുന്നത് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള മാനറിലാണ്, അതുപോലെ തന്നെ ഡിസ്മാൻഡിൽ ചെയ്യുന്നത് എന്ത് തന്നെയാണ്, ഒരു സിസ്റ്റമാറ്റിക് മാനറിൽ തന്നെയാണ്. പക്ഷെ റിവേഴ്സ് ഓർഡറിലാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഫൈൻ. നെക്സ്റ്റ്, ഐഡന്റിഫൈ ദ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് റിഗാർഡിംഗ് ഗേറ്റ് വാൽവ്. അപ്പൊ ഗേറ്റ് വാൽവുമായി ബന്ധപ്പെട്ട് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഗേറ്റ് വാൽവ് അല്ലെ, ടൈപ്സ് ഓഫ് വാൽവിനകത്ത് ഉള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വാൽവാണ് ഗേറ്റ് വാൽവ് എന്ന് പറയുന്നത്. അപ്പൊ ഒന്നാമതായിട്ട് പറയുന്നത് മോസ്റ്റ് കോമൺ വാൽവ് യൂസ്ഡ് ഇൻ മെയിൻ സപ്ലൈ ലൈൻസ് ഓഫ് വാട്ടർ സപ്ലൈ സിസ്റ്റം ആൻഡ് പമ്പ് ലൈൻസ്. അപ്പൊ ഈ പറഞ്ഞ വാട്ടർ സപ്ലൈ സിസ്റ്റം അല്ലെങ്കിൽ പമ്പ് ലൈൻസിലൊക്കെ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു വാൽവാണ് ഗേറ്റ് വാൽവ് എന്നാണ് പറയുന്നത്. അത് ഓക്കെ ആണോ? അത് ട്രൂ ആണ്, സംശയമൊന്നുമില്ല. അപ്പം ഈ പറയുന്ന രീതിയിൽ ഗേറ്റ് വാൽവ് സാധാരണ നമ്മൾ ഈ പറയുന്ന എന്താണ് മെയിൻ ആയിട്ടുള്ള സപ്ലൈ ലൈനുകളിലും വലിയ വലിയ പൈപ്പുകളിലും ഒക്കെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നതാണ് ഗേറ്റ് വാൽവ് എന്ന് പറയുന്നത്. പമ്പ് ലൈൻസിലും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവും. രണ്ടാമത്തത്, അപ്പോൾ അത് കറക്റ്റ് ആണെന്നുള്ളത് നമുക്ക് ക്ലിയർ ആയി. ഇറ്റ് ഷുഡ് നോട്ട് ബി യൂസ്ഡ് ടു റെഗുലേറ്റ് ഫ്ലോ. അതായത് ഫ്ലോ റെഗുലേറ്റ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. ഇറ്റ് ഷുഡ് നോട്ട് ബി യൂസ്ഡ് ടു റെഗുലേറ്റ് ഫ്ലോ. ഫ്ലോ റെഗുലേഷൻ അവിടെ നടക്കുന്നില്ല. അത് കറക്റ്റ് ആണോ? അത് ട്രൂ ആണ് അല്ലെ. ഈ പറഞ്ഞ ബേസിക്കലി നമുക്കറിയാം വാൽവുകൾ പൊതുവെ എന്തിനാണ്, ഈ പറഞ്ഞ റെഗുലേറ്റ് ചെയ്യാനാണ്. പക്ഷേ ഇവിടെ ഒരു എക്സെപ്ഷണൽ കേസ് പോലെ നമുക്ക് പറയാം അല്ലെ, ഷുഡ് നോട്ട് ബി യൂസ്ഡ് ടു റെഗുലേറ്റ് ഫ്ലോ. അതായത് ഒന്നെങ്കിൽ അത് ഈ പറഞ്ഞ രീതിയിൽ ഫ്ലോനെ റെഗുലേറ്റ് ഫുള്ളി ഓപ്പൺ അല്ലെങ്കിൽ ഫുള്ളി ക്ലോസ്. അല്ലെ, അതെ അത് തന്നെയാണ് അടുത്ത പോയിന്റ്. അതുകൊണ്ടാണ് ഞാൻ അത് പറയാൻ പോകാഞ്ഞത്. അതായത് എന്താണ്, ഒന്നെങ്കിൽ അത് ഫുള്ളി ഓപ്പൺഡ് ആയിരിക്കും, അല്ലെങ്കിൽ അത് ഫുള്ളി ക്ലോസ്ഡ് ആയിരിക്കും. അങ്ങനെ ഒരു കണ്ടീഷനിൽ അത് വർക്ക് ചെയ്യുന്നുണ്ടാവുള്ളൂ. അല്ലാതെ നമുക്ക് ഫൈൻ അഡ്ജസ്റ്റ്മെന്റ് ഒന്നും പറ്റത്തില്ല. ഓക്കെ, അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഫ്ലോ റെഗുലേഷൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ ഫൈൻ അഡ്ജസ്റ്റ്മെന്റ്, ഞാൻ മറ്റൊരു ചോദ്യം ചോദിക്കുകയാണ്, ഫൈൻ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് വാൽവ് ഏതാണ്? വളരെ പ്രിസൈസ് ആയിട്ട് ഏതായിരിക്കും? നീഡിൽ വാൽവ്. കറക്റ്റ് ആണ്, നീഡിൽ വാൽവ്. അപ്പൊ നമുക്ക് വാൽവ് ഒന്നും അത്ര ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കൊടുത്തിട്ടില്ല. ഓക്കെ, എങ്കിൽ തന്നെ നമുക്കൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ട് ഇരുന്നാൽ മതി. നീഡിൽ വാൽവ് എന്ന് പറയുന്ന വാൽവ് അല്ലെ. നീഡിൽ വാൽവ് ആണ് എന്താണ്, പ്രിസൈസ് ആയിട്ടുള്ള റെഗുലേഷൻ നമ്മൾ യൂസ് ചെയ്യുന്ന വാൽവ് നീഡിൽ വാൽവ് ആണ്. ഓക്കെ, ഒന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പൊ ഇവിടെ ആദ്യത്തെ 2 ഓക്കെ ആണെന്ന് ഓൾറെഡി നമ്മൾ കണ്ടു. മൂന്നാമത് പറയുന്നത് എന്താ, ഷുഡ് എയ്തർ ബി ഫുള്ളി ഓപ്പൺഡ് അല്ലെങ്കിൽ ക്ലോസ്ഡ്, കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആണ്. ഒന്നെങ്കിൽ ഓപ്പൺ ആയിരിക്കണം അല്ലെങ്കിൽ ക്ലോസ്ഡ് ആയിരിക്കണം. അല്ലാതെ റെഗുലേഷൻ, അതായത് പകുതി തുറന്നു വെക്കുകയോ അങ്ങനെയുള്ള സംഭവം നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് മൂന്നും കറക്റ്റ് ആണ്. ഗേറ്റ് വാൽവുമായി ബന്ധപ്പെട്ട് ഈ മൂന്ന് കാര്യങ്ങളും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അത് നമുക്കറിയാം എയും ബിയും സിയും കറക്റ്റ് ആണ്. ഓക്കെ, അത് ക്ലിയർ ആയി. ഓക്കെ, അപ്പം ആ ഒരു വാൽവ് എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പം ബോൾ വാൽവ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബോൾ വരും. ഇതിപ്പം ഗേറ്റ് ആയതുകൊണ്ട് ഒരു സെൻട്രൽ ഒരു സാധനം മാത്രമേ ഉള്ളൂ. അപ്പൊ അതൊന്ന് ഓർത്തിരുന്നാൽ മതി. ഗേറ്റ് വാൽവ് റെപ്രസെന്റ് ചെയ്യുന്നത് കഴിവതും സിമ്പിൾസ് കൂടി ഒന്ന് നോക്കിയിട്ട് പോവാം അല്ലെ. കഴിവതും സിമ്പിൾസ് കൂടി, അതിനകത്ത് പ്രത്യേകിച്ച് പഠിപ്പിക്കേണ്ടതായിട്ടൊന്നും ഇല്ല. പ്രത്യേകിച്ച് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ അവസാനമായിട്ട് സിമ്പിൾസ് കിടക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ പൈപ്പ് ഫിറ്റിങ്സിന്റെ സിമ്പിൾസ്, വാൽവുകളുടെ സിമ്പിൾസ്, ദെൻ നമ്മളുടെ നമ്മുടെ സോയിൽ അപ്പർട്ടൻസ്, ഫോർ എക്സാമ്പിൾ വാട്ടർ ക്ലോസറ്റിന്റെ ഒക്കെ കഴിഞ്ഞ തവണ ചോദിച്ചിട്ടുണ്ട് അല്ലെ. വാട്ടർ ക്ലോസറ്റിന്റെ സിമ്പിൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഡ്രിങ്കിങ് ഫൗണ്ടൻസിന്റെ സിമ്പിൾസ് എങ്ങനെയാണ്. അപ്പൊ ആ സിമ്പിൾസ് ഒക്കെ ഒന്ന് ജസ്റ്റ് നോക്കി പോകുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് നോക്കുക കേട്ടോ, മറക്കാണ്ട് തന്നെ ആ ഒരു സിമ്പിൾസ് നോക്കുക. ഓക്കെ ഫൈൻ, അത് ഒന്ന് മറക്കാണ്ട് നോക്കേണ്ടതായിട്ടുണ്ട്. ആ സിമ്പിൾസ് കൂടി ഒന്ന് നോക്കണം. കാര്യം ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്കത് വിട്ട് കളയരുത്. ഓക്കെ, സോ ഇവിടെ ഗേറ്റ് വാൽവിന്റെ ഒരു സിമ്പിൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇത് മെയിൻ ആയിട്ട് എന്താണ് സപ്ലൈ ലൈൻസ്, മെയിൻ സപ്ലൈ ലൈൻസിൽ, വാട്ടർ സപ്ലൈ സിസ്റ്റത്തിൽ, പമ്പിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. ദെൻ അത് ശരിക്കും എന്താണ്, ഒരു ഗേറ്റിലേക്ക് ഡിസ്ക് ഉണ്ടാവും അല്ലെ. ഒരു ഗേറ്റിലേക്ക് ഡിസ്ക് ഉണ്ടാവും, അതാണ് എന്ത് സ്ലൈഡ് ചെയ്യുന്നുണ്ടാവുക അക്രോസ് ദ പാത്ത് ഓഫ് ദ ഫ്ലോ. ഈ പറഞ്ഞത് ആ ഫ്ലോയുടെ എഗൻസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ടാവും, ഒരു ഗേറ്റ് ലൈക്ക് അല്ലെങ്കിൽ ഒരു ഡിസ്ക് ഷേപ്പിൽ ഉണ്ടാവും. അതായിരിക്കും എന്ത് ചെയ്യുന്നുണ്ടാവുക, അത് ഒബ്സ്ട്രക്ട് ചെയ്യുന്നുണ്ടാവുക. സോ ദിസ് വാൽവ് പ്രൊവൈഡ്സ് ആൻ അൺഒബ്സ്ട്രക്റ്റഡ് വാട്ടർവേ വെൻ ഫുള്ളി ഓപ്പൺ. ഈ പറഞ്ഞത് എന്താണ്, ഒരു ഒബ്സ്ട്രക്ഷൻ ഒന്നും കൊടുക്കുന്നുണ്ടാവില്ല ഫുള്ളി ഓപ്പൺ കണ്ടീഷനിൽ. ഓക്കെ, അപ്പൊ നോക്കിയാൽ മതി. The feature makes the gate valve useful in large piping installation. വലിയ പൈപ്പ് ഇൻസ്റ്റാളേഷനിലൊക്കെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് ഗേറ്റ് വാൽവ് ആണ്. ഇറ്റ് ഷുഡ് നോട്ട് യൂസ്ഡ് ടു റെഗുലേറ്റ് ഫ്ലോ അല്ലെ. ഫ്ലോ റെഗുലേറ്റ് ചെയ്യാൻ നമ്മൾ സാധാരണ യൂസ് ചെയ്യാറില്ല. ഷുഡ് നോട്ട് ബി യൂസ്ഡ് ടു റെഗുലേറ്റ് ഫ്ലോ ആൻഡ് എയ്തർ ബി ഫുള്ളി ഓപ്പൺ, അതായത് ഇറ്റ് ഷുഡ് ബി യൂസ്ഡ് അല്ലെ, എയ്തർ ബി ഫുള്ളി ഓപ്പൺഡ് ഓർ ക്ലോസ്ഡ്, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് കണ്ടീഷനിലായിരിക്കും നമ്മളത് വർക്ക് ചെയ്യുന്നുണ്ടാവുക. സോ ഇത്രയും കാര്യങ്ങൾ ഗേറ്റ് വാൽവുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അവരെടുത്ത് പറയുന്നുണ്ട് ഗേറ്റ് വാൽവിന്റെ കുറച്ച് കാര്യങ്ങൾ. മറ്റൊരു പോയിന്റ്, ഗേറ്റ് വാൽവ് ഷുഡ് ബി പ്ലേസ്ഡ് ഇൻ എ പൈപ്പ് ലൈൻ വിത്ത് ഇൻ ഇന്റർവൽ ഓഫ് ഡാഷ്. സാധാരണ ഒരു പൈപ്പ് ലൈൻ കൺസിഡർ ചെയ്യാന്നുണ്ടെങ്കിൽ ഗേറ്റ് വാൽവുകൾ എത്ര ഡിസ്റ്റൻസ് മാറിയിട്ടാണ് നമ്മൾ സാധാരണ ഫിക്സ് ചെയ്യാറ്? എത്രയായിരിക്കും? 150 to 300 മീറ്റർ ആണ്. 150 to 300 മീറ്റർ ആണ്. 150 to 300 മീറ്റർ ആണ്. അങ്ങനെ മാൻഹോളുകൾ നമ്മൾ പറഞ്ഞല്ലോ. മാൻഹോളുകൾ എങ്ങനെയായിരുന്നു? രണ്ട് മാൻഹോളുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്രയായിരുന്നു? 30 സാധാരണ കാണാറുണ്ട്. പക്ഷെ ഈ പറഞ്ഞത് 30 to 90 എന്നുള്ള ഒരു റേഞ്ച് ഓർത്തിരുന്നാൽ മതി. 30 to 90 മീറ്റർ എന്നുള്ളത്. അപ്പൊ മറ്റൊരു എക്സാമിന് ഇതുപോലെ 90 മീറ്ററും കൂടി കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാര്യം. ഈ പറയുന്ന രീതിയിൽ മാൻഹോളിന്റെ കേസിൽ എന്താണ് ആ ഒരു ഡയമെൻഷൻ ഒന്ന് ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, ഒന്ന് ഓർത്തിരുന്നാൽ മതി. നമ്മൾ നേരത്തെ കണ്ടിരുന്നു മാൻഹോൾ എന്താണ് എന്നുള്ളത് കണ്ടിരുന്നു. സോ അതുകൊണ്ടൊന്ന് ഓർത്തിരുന്നാൽ മതി മാൻഹോളിന്റെ കേസ്, ആ ഒരു 90 അല്ലെങ്കിൽ 30 to 90 എന്ന് പറയുന്നത്. ഓക്കെ ഫൈൻ. പിന്നെ മാൻഹോളുമായി ബന്ധപ്പെട്ട് ഒന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, ഈ പറഞ്ഞ മാൻഹോളും ഗള്ളി ട്രാപ്പും തമ്മിലുള്ള ഡിസ്റ്റൻസ് ജസ്റ്റ് ഒന്ന് ഓർത്ത് പോവാ, റിഫ്രഷ് ചെയ്ത് പോവാ. മാൻഹോളും ഗള്ളി ട്രാപ്പും തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്തായിരിക്കും? അത് 6 മീറ്റർ ആണ്. ഇതില് മാൻഹോളും ഗള്ളി ട്രാപ്പും തമ്മിൽ 6 മീറ്റർ ആണ്. ഈ 6 മീറ്റർ എവിടെയെങ്കിലും പഠിച്ചിട്ടുണ്ടോ നമ്മള്? എവിടെയാണ് 6 മീറ്റർ? അതെ 6 മീറ്റർ എന്ന് പറഞ്ഞ ഹെഡ് വരുന്നുണ്ട് അല്ലെ, നമ്മുടെ ഹാൻഡ് പമ്പിൽ വരുന്നുണ്ട് അല്ലെ. ഗ്രൗണ്ട് വാട്ടർ ലെവലുമായി ബന്ധപ്പെട്ട ഒരു 6 മീറ്റർ നമ്മൾ പഠിക്കുന്നുണ്ട്. ഓക്കെ ഫൈൻ, അത് നോക്കിയിരുന്നാൽ മതി. അപ്പൊ മിനിമം സൈസ് ഓഫ് മാൻഹോളിന്റെ കവർ ഓർക്കുന്നുണ്ടോ? മിനിമം സൈസ് ഓഫ് 50 അതെ 50. അപ്പൊ മിനിമം സൈസ് ചോദിക്കുന്നത് 50 സെന്റിമീറ്റർ. 50 സെന്റിമീറ്റർ എന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, മാൻഹോൾ സൈസിന്റെ ഒരു മിനിമം, അല്ലെങ്കിൽ മാൻഹോൾ കവറിന്റെ ഒക്കെ ഒരു മിനിമം ഡയമീറ്റർ, മിനിമം സൈസ് ഓഫ് ഇത് വരുന്നതെന്ന് വെച്ചാൽ കാസ്റ്റ് അയൺ കവർ ആയിരിക്കും മെയിൻ ആയിട്ട് കേട്ടോ. കാസ്റ്റ് അയൺ കവർ ആണെങ്കിൽ ഒരു 50 സെന്റിമീറ്റർ ആണ് അതിന്റെ മാൻഹോളിന്റെ കവറിന്റെ സൈസ് എന്നുള്ളത് ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, അത്രയും കാര്യങ്ങൾ മെയിൻ ആയിട്ട് മാൻഹോളുമായി ബന്ധപ്പെട്ട് യൂസ് ചെയ്യുന്നത് ഒന്ന് ഓർത്തിരുന്നാൽ മതി. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ അങ്ങനെ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് ഓർത്തിരുന്നാൽ മതി. അതായത് മാൻഹോളുമായി ബന്ധപ്പെട്ട് ലൈറ്റ് ഡ്യൂട്ടി കാസ്റ്റ് അയൺ കവർ ഉണ്ട് കേട്ടെ. ലൈറ്റ് ഡ്യൂട്ടി കാസ്റ്റ് അയൺ കവർ എവിടെ യൂസ് ചെയ്യുന്നു? മീഡിയം ഡ്യൂട്ടി കാസ്റ്റ് അയൺ കവർ എവിടെ യൂസ് ചെയ്യുന്നു? അല്ലെങ്കിൽ ഹെവി ഡ്യൂട്ടി എവിടെ യൂസ് ചെയ്യുന്നു? എങ്ങനെ ഒരു ചോദ്യം വന്നാൽ, ഇപ്പൊ ലൈറ്റ് ഡ്യൂട്ടി കാസ്റ്റ് അയൺ കവർ ഉണ്ട്, അതുപോലെ തന്നെ മീഡിയം ഡ്യൂട്ടി കാസ്റ്റ് അയൺ കവർ ഉണ്ട്, അതുപോലെ തന്നെ ഹെവി ഡ്യൂട്ടി കാസ്റ്റ് അയൺ കവർ ഉണ്ട്.
അപ്പം ഈ പറയുന്ന ഹെവി ഡ്യൂട്ടി പാർക്കിങ്ങിലൊക്കെ ഹെവി ഒന്നുകൂടെ ക്ലിയർ ആയില്ല, ഒന്നുകൂടെ പറയൂ. ഹെവി ഡ്യൂട്ടി വന്നിട്ട് പാർക്കിങ്ങിലൊക്കെ അതെ അതെ അതെ, വെഹിക്കിൾ ട്രാഫിക് ഒക്കെ വരുന്ന അല്ലെങ്കിൽ വളരെ വെയിറ്റ് കൂടിയ ഏരിയ, അതായത് എന്താണ് ഈ പറഞ്ഞ രീതിയിൽ വലിയ വലിയ വെഹിക്കിൾ ട്രാഫിക്, റോഡ്, അങ്ങനെയൊക്കെയാണ് നമ്മൾ സാധാരണ നമ്മൾ ഈ പറയുന്ന ഹെവി ഡ്യൂട്ടി കാസ്റ്റ് ആൻഡ് കവർ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഈ പറയുന്ന ഈ ഹെവി ഡ്യൂട്ടി കാസ്റ്റ് ആൻഡ് ആവുമ്പോൾ ആ ഒരു കാസ്റ്റ് ആൻഡ് കവറിന്റെ അതിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞ ഏകദേശം 255 ആണ്. അത് ഓർത്തിരുന്നാൽ മതി കേട്ടോ. അപ്പം ഈ പറയുന്ന ഹെവി ഡ്യൂട്ടി കാസ്റ്റ് ആൻഡ് കവറിന്റെ വെയിറ്റ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 200. ഇപ്പൊ ഈ പറയുന്ന കാസ്റ്റേന്റെ സാധാരണ ഈ പറയുന്ന കാസ്റ്റേന്റെ മാൻഹോൾ കവറൊന്നും യൂസ് ചെയ്യുന്നില്ല. കാര്യം ഇത് ആൾക്കാർ എടുത്തുകൊണ്ട് പോയി തുടങ്ങി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ അങ്ങനെ യൂസ് ചെയ്യുന്നൊന്നുമില്ല. ഇപ്പൊ നമ്മൾ കോൺക്രീറ്റിന്റെ തന്നെയൊക്കെയാണ് വെക്കാറ് സാധാരണ. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ ഈ പറയുന്ന ഹെവി ഡ്യൂട്ടി കാസ്റ്റേന്റെ ഒക്കെ കവർ വെച്ചിരുന്നു. അപ്പൊ അന്ന് 255 കിലോ ഭാരമുള്ള ഒരു കവർ ആണെന്നുണ്ടെങ്കിൽ ഹെവി ഡ്യൂട്ടി കവർ എന്ന് പറയാം. അപ്പൊ മീഡിയം ഡ്യൂട്ടി ആകുമ്പോഴോ, ഓർക്കുന്നുണ്ടോ? മീഡിയം ഡ്യൂട്ടി ആകുമ്പോഴേ 153 കിലോഗ്രാം, 153. അപ്പൊ ഇതൊക്കെ ഓർത്തിരുന്നാൽ മതി. ജസ്റ്റ് ഒരു ഏരിയയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ മാൻഹോള് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ഓർത്തിരിക്കാം. 153 കിലോഗ്രാം ആണ് മീഡിയം ഡ്യൂട്ടി ആകുമ്പോൾ. അപ്പൊ ഹെവി ഡ്യൂട്ടി 255 കിലോഗ്രാം ആണ്. അപ്പൊ ലൈറ്റ് ഡ്യൂട്ടി ആകുമ്പോഴെന്തായിരിക്കും ലൈറ്റ് ഡ്യൂട്ടി? അപ്പൊ എത്ര കിലോ വരും? 53 അല്ലെങ്കിൽ 51 റേഞ്ച്, അല്ലെങ്കിൽ 51 to 53 റേഞ്ച് എന്ന് പറയാം. അപ്പൊ ഓർത്തിരുന്നാൽ ഒരു 51 റേഞ്ച് അല്ലെങ്കിൽ 53 റേഞ്ച് ഒന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പൊ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഈ പറയുന്ന ലൈറ്റ് ഡ്യൂട്ടി കവർ, മീഡിയം ഡ്യൂട്ടി കവർ, ഹെവി ഡ്യൂട്ടി കവർ ഉണ്ട് ഈ മാൻഹോളുമായി ബന്ധപ്പെട്ട് എന്നുള്ളത് ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ ഫൈൻ. സോ ഇവിടെ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഇവിടെ നമ്മൾ ഗേറ്റ് വാൽവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഇന്റർവെൽ പറഞ്ഞപ്പോഴാണ് മാൻഹോളിലേക്ക് പോയതല്ലേ. അപ്പൊ അതൊന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പോൾ ഇവിടെ ഗേറ്റ് വാൽവ് തമ്മിലുള്ള രണ്ട് ഡിസ്റ്റൻസ്, അല്ലെങ്കിൽ രണ്ട് ഗേറ്റ് വാൽവുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് മിനിമം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ഒരു 150 മുതൽ 300 മീറ്റർ, 150 മുതൽ 300 മീറ്ററിന് ഇടവേളകളിൽ നമുക്ക് എന്ത് കൊടുക്കാം? ഗേറ്റ് വാൽവുകൾ കൊടുക്കാം എന്നുള്ളത് ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ ഫൈൻ. വിച്ച് വൺ ഈസ് നോട്ട് എ പാർട്ട് ഓഫ് ഗേറ്റ് വാൽവ്? ഗേറ്റ് വാൽവിന്റെ പാർട്ട് അല്ലാത്തത് എന്നുള്ളൊരു ചോദ്യമാണ്. വിച്ച് വൺ ഈസ് നോട്ട് എ പാർട്ട് ഓഫ് ഗേറ്റ് വാൽവ്? ഗേറ്റ് വാൽവിന്റെ പാർട്ട് അല്ലാത്തത്. അപ്പോ ഓപ്ഷൻ എ ഗ്ലാൻഡ്. അപ്പൊ അങ്ങനെ ഉള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. പാർട്ട് അല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവിടെ ഗ്ലാൻഡിനെട്ട് കൊടുത്തിട്ടുണ്ട്, ബോക്സിനെട്ട് കൊടുത്തിട്ടുണ്ട്, ബോണറ്റ് കൊടുത്തിട്ടുണ്ട്, സ്റ്റഫിംഗ് ഗ്ലാൻഡ് കൊടുത്തിട്ടുണ്ട്. എന്താണ്? ബോക്സ് നെറ്റ് ആണ് എടുത്തോ, ബോക്സ് നെറ്റ്. അപ്പം ബോക്സ് നെറ്റ് എന്ന് പറയുന്ന സാധനം എന്താണ്? ബേസിക്കലി ബെഞ്ച് വൈസിൽ അല്ലെ, ബെഞ്ച് വൈസിൽ നമ്മൾ കാണുന്ന ഒരു ഇന്റേണൽ പാർട്ടാണ് ബോക്സ് നെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ബോക്സ് നെറ്റുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചോദ്യം കാണാറുണ്ട്. എന്താ അറിയോ? ബോക്സ് നെറ്റ് മെറ്റീരിയൽ എന്താണ്? ഫോസ്ഫറസ് ബ്രോൺസ് ആണ്. ഫോസ്ഫറസ് ബ്രോൺസ് ആണ് നമ്മൾ സാധാരണ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ടാവുക, ബോക്സ് നെറ്റിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. മറ്റൊരു ചോദ്യം, നമ്മൾ ഈ വോം ഗിയർ കേട്ടിട്ടുണ്ടോ? വോം ഗിയർ നമുക്ക് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. വോം ഗിയർ എന്നുള്ള ഗിയർ ഉണ്ട്, ടൈപ്പ് ഓഫ് ഗിയറിനകത്ത് വോം ഗിയർ ഉണ്ട്. വോം ഗിയറും സാധാരണ ആ വോം വീൽ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത് എന്തുകൊണ്ട് തന്നെയാണ്? ഈ പറയുന്ന ഫോസ്ഫറസ് ബ്രോൺസ് കൊണ്ട് തന്നെയാണ്. ഓക്കെ, വോം ഗിയർ അല്ലെങ്കിൽ ടൈപ്പ് ഓഫ് ഗിയർ അത് വോം ഗിയർ ഉണ്ട്. അപ്പൊ അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ വെയർ ആൻഡ് ടിയർ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഫോസ്ഫറസ് ബ്രോൺസ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ വോം വീല് യൂസ് ചെയ്യുന്നത് മെയിൻ ആയിട്ട് നമ്മൾ സാധാരണ മാനുഫാക്ചർ ചെയ്യുന്നത് ഫോസ്ഫറസ് ബ്രോൺസ് വെച്ചിട്ടാണ്. അപ്പൊ ഈ ഫോസ്ഫറസ് ബ്രോൺസ് തന്നെയാണ് ബോക്സ് നെറ്റിൽ നമ്മൾ ബെഞ്ച് വൈസിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. ബെഞ്ച് വൈസിൽ ബെഞ്ച് വൈസിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ ഫൈൻ. ബെഞ്ച് വൈസ് സാധാരണ നമ്മൾ എന്ത് മെറ്റീരിയൽ ഉണ്ടായി യൂസ് ചെയ്യുന്നുണ്ടാവുക? ടൂൾസ് നമുക്ക് അധികം ഇല്ല. കാസ്റ്റേൺ, സംശയമൊന്നും വേണ്ട, കാസ്റ്റേൺ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ബാക്കിയെല്ലാം നമ്മുടെ പാർട്സ് ആണ് അല്ലെ. ഈ പറയുന്ന ഗ്ലാൻഡ് നെറ്റ് ഉണ്ട്, ബോണറ്റ് ഉണ്ട്, സ്റ്റഫിംഗ് ഗ്ലാൻഡ് ഉണ്ട് അല്ലെ, സ്റ്റഫിംഗ് ഗ്ലാൻഡ്. അപ്പൊ ആ ഒരു ചിത്രം നമ്മുടെ മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവന്നാൽ മതി. അപ്പൊ ഇത്തരത്തിലുള്ള പാർട്സ് അല്ലാത്തത് ഏത് എന്നുള്ളൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടൊന്ന് ഐഡന്റിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, കാര്യം പ്രത്യേകിച്ച് അതിന്റെ ഒരു ഡിസ്മാൻഡിൽ ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്പ്ലോഡഡ് വ്യൂ എന്ന് പറയാം. എക്സ്പ്ലോഡഡ് വ്യൂ അല്ലെ. അപ്പൊ ഓരോ പാർട്സുകളും ഇങ്ങനെ എക്സ്പ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അല്ലെങ്കിൽ ചോദ്യകർത്താവിന് എന്ത് ചെയ്യാം? ഇങ്ങനെ പാർട്സ് അല്ലാത്തത് ഏതാണ് അല്ലെങ്കിൽ പാർട്സ് ആയിട്ടുള്ളത് ഏതാണ് എന്നുള്ള ഒരു ചോദ്യം അവർക്കിടാം. ഓക്കെ, അങ്ങനെ വരുമ്പോൾ ഹാൻഡ് വീൽ നെറ്റ് ഏറ്റവും മുകളിലുള്ളതാണ് ഹാൻഡ് വീൽ നെറ്റ് എന്ന് പറയുന്നത്. അതിന് തൊട്ട് താഴെയായിട്ട് ഹാൻഡ് വീൽ ഉണ്ട്. അതിനുശേഷം ഗ്ലാൻഡ് നെറ്റ് ഉണ്ട് അല്ലെ. പലപ്പോഴും ഗ്ലാൻഡ് നെറ്റ് ലൂസ് ആവാറുണ്ട്. അപ്പൊ നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഗ്ലാൻഡ് നെറ്റ് പലപ്പോഴും ലൂസ് ആയി വരാറുണ്ട്. നമ്മൾ അത് ടൈറ്റ് ചെയ്ത് വെക്കും. അപ്പൊ അതിനുശേഷം ആണ് ഈ പറയുന്നത് സ്റ്റഫിംഗ് ഗ്ലാൻഡ് എന്ന് പറയുന്നത്. ദെൻ നമ്മൾ പാക്കിംഗ് അല്ലെ, പലപ്പോഴും പാക്കിംഗ് എന്ത് ചെയ്യുന്നത്? ഡ്രൈ ആവാറുണ്ട്.
പാക്കിംഗ് അകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, വെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട് സാധാരണ, അല്ലെങ്കിൽ അത് റീകണ്ടീഷൻ ചെയ്ത് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യാറുണ്ട്. സോ അതിനുശേഷം പാക്കിങ്സ്, ഈ പറഞ്ഞ പാക്കിങ്സ് നമ്മൾ കൊണ്ട് കണ്ടു. ദെൻ അതിനുശേഷം ഇതാണ് നമ്മുടെ സ്പിൻഡിൽ. പലപ്പോഴും സ്പിൻഡിൽ എന്ത് ചെയ്യുന്നുണ്ടാവും, ബെൻഡ് ചെയ്യാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. സ്പിൻഡിലൊക്കെ ബെൻഡ് ആയി കഴിഞ്ഞാൽ ഒന്നും നോക്കാനില്ല, നമുക്ക് മാറ്റാനേ പറ്റുള്ളൂ കേട്ടോ. അത് ഓർത്തിരുന്നാൽ മതി. സ്പിൻഡിൽ ബേൺ ഔട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സ്പിൻഡിൽ ബെൻഡായി പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമുക്ക്? ഇല്ല, നമുക്കത് റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ് കൂടുതലും ഉണ്ടാവുക. ദെൻ സ്റ്റഫിംഗ് ബോക്സ് ഓൾറെഡി നമ്മൾ കണ്ടു. സ്റ്റഫിംഗ് ബോക്സ് എന്ന് പറഞ്ഞാൽ ഇതാണ് സ്റ്റഫിംഗ് ബോക്സ് എന്ന് പറയുന്നത്. തൊട്ട് താഴെയായിട്ട് ബോണറ്റ് എന്ന് പറയുന്ന ഏരിയ ഉണ്ട് അല്ലെ, ബോണറ്റ് എന്ന് പറയുന്ന ഏരിയ ഉണ്ട്. ദെൻ ഗേറ്റ് വാൽവ് ബോഡി, ഇതാണ് നമ്മുടെ വാൽവ് ബോഡി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് മെയിൻ ആയിട്ട് അതിന്റെ പാർട്സ്. ഗേറ്റ് വാൽവ് എന്ന് പറയുന്ന ആ ഒരു വാൽവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കുറച്ച് പാർട്സുകൾ. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ചോദ്യം റിപ്പയറുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ്. ഓൺ എ ഗേറ്റ് വാൽവ് വാട്ടർ ഫ്ലോ ഫ്രം അറൌണ്ട് ദ സ്റ്റഫിംഗ് ബോക്സ്. സ്റ്റഫിംഗ് ബോക്സിന് ചുറ്റിൽ നിന്ന് എന്താണ് ഇങ്ങനെ വെള്ളം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് കാരണമാണ് എന്നുള്ളതാണ് ചോദ്യം. ഈ സ്റ്റഫിംഗ് ബോക്സ്, അപ്പൊ ആ ഒരു ചിത്രത്തിൽ നോക്കി കഴിഞ്ഞാൽ മതി. സ്റ്റഫിംഗ് ബോക്സ് എവിടെയാണ്? ഓക്കെ, സ്റ്റഫിംഗ് ബോക്സിന് താഴെ എന്താണ്? അപ്പൊ അവിടെ പാക്കിംഗ് ആണ്. ഓക്കെ, സ്റ്റഫിംഗ് ബോക്സിന് താഴെ എന്ത് വരുന്നുണ്ട്? ഈ പറഞ്ഞ ഇതില് സ്റ്റഫിംഗ് ബോക്സിന് മുകളിലായിട്ടാണ് അല്ലെ, ഈ പറഞ്ഞ രീതിയിൽ സ്റ്റഫിംഗ് ബോക്സിന് മുകളിലായിട്ടാണ് നമ്മൾ പാക്കിംഗ് വരുന്നുണ്ടാവുക. സ്റ്റഫിംഗ് ഗ്ലാൻഡിന് താഴെയായിട്ടാണ്. സ്റ്റഫിംഗ് ഗ്ലാൻഡിനും സ്റ്റഫിംഗ് ബോക്സിനും ഇടയിലാണ് നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാം, നമ്മളുടെ ആ ഒരു പാക്കിംഗ് വരുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ അങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം, ഈ പാക്കിംഗ് എന്ന് പറയുന്ന സാധനം ഏതിന്റെയൊക്കെ ഇടയിലായിട്ടാണ് വരുന്നത്? സ്റ്റഫിംഗ് ഗ്ലാൻഡിന്റെയും സ്റ്റഫിംഗ് ബോക്സിന്റെ ഇടയിലായിട്ടാണ് നമ്മൾ ഈ പറയുന്ന നമ്മുടെ ആ ഒരു പാക്കിംഗ് നമ്മൾ വെക്കുന്നുണ്ടാവുക. അപ്പൊ ഇവിടെ ചോദ്യം എന്താണ്? ഓൺ എ ഗേറ്റ് വാൽവ് വാട്ടർ ഫ്ലോ ഫ്രം അറൌണ്ട് ദ സ്റ്റഫിംഗ് ബോക്സ് ഡ്യൂ ടു എന്തായിരിക്കും? ഡിഫക്റ്റീവ് പാക്കിംഗ്. അതെ, ഡിഫക്റ്റീവ് പാക്കിംഗ് അല്ലെ, ഡിഫക്റ്റീവ് ആയിട്ടുള്ള പാക്കിംഗ് ഇൻ സ്റ്റഫിംഗ് ബോക്സ് ആണ്. ഡിഫക്റ്റീവ് പാക്കിംഗ് ഇൻ സ്റ്റഫിംഗ് ബോക്സ് ആണ് എന്ത് ഉത്തരമായിട്ട് വരുന്നുണ്ടാവുക. ഓക്കെ, സോ വാൽവ് സീറ്റ് വോൺ ഔട്ട് ഉണ്ട്, വാൽവ് ഈസ് ഓൾഡ് ആൻഡ് അൺസർവീസബിൾ എന്നുള്ള കണ്ടീഷൻ വരുന്നുണ്ട്, നൺ ഓഫ് ദി അബവ് വരുന്നുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് ഒരു ആപ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വർക്ക് എന്താണ് അതിന് കറക്റ്റ് ആയിട്ട് തോന്നുന്ന ഒരു ഓപ്ഷൻ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട് അല്ലെ. അപ്പൊ ഡിഫക്റ്റീവ് പാക്കിംഗ് കാരണമാണ് മെയിനായിട്ട് ആ ഒരു സ്റ്റഫിംഗ് ബോക്സിന്റെ ഭാഗത്ത് നിന്നും പുറത്തേക്ക് വെള്ളം വരുന്ന സംഭവം അല്ലെ, ഓർത്തിരുന്നാൽ മതി. മറ്റൊരു ചോദ്യം എന്താണ്? സ്പിൻഡിൽ ഓഫ് ഗേറ്റ് വാൽവ് റൊട്ടേറ്റ്സ് വിത്തൗട്ട് ക്ലോസിംഗ്. സ്പിൻഡിൽ ഓഫ് പോയിട്ടുണ്ടാവും. എന്തോ ത്രെഡ് പോയിട്ടുണ്ടാവും. അതും സംശയമൊന്നുമില്ല, ത്രെഡ് പോയത് തന്നെയാണ്. അപ്പോ ഈ പറയുന്ന സ്പിൻഡിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾ വാൽവ് ക്ലോസ് ആവുന്നില്ല, വെള്ളം പൊക്കൊണ്ടേ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ വെള്ളം നമുക്ക് പൈപ്പ് തുറക്കാൻ സാധിക്കുന്നില്ല അല്ലെ, അല്ലെങ്കിൽ ക്ലോസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ എന്താണ്, നമ്മൾ സാധാരണ സ്പിൻഡിൽ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ്, നമുക്കറിയാം അതിനകത്ത് ത്രെഡ് പോയിട്ടുണ്ടാവും അല്ലെ. അപ്പോൾ ത്രെഡ് വോൺ ഔട്ട് ആയിട്ടുണ്ടാവും അല്ലെ. ഈ പറഞ്ഞ രീതിയിൽ സ്പിൻഡിൽ ത്രെഡ് ബാഡ്ലി വോൺ ഔട്ട് ആണ്. എന്ത് ഇത്തരത്തില് സ്പിൻഡിൽ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ക്ലോസ് ആവുന്നില്ല. അപ്പൊ ഇതിന് റെമഡി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക? ഇതിന് റെമഡി റീപ്ലേസ് ചെയ്യാൻ പറ്റും. അത് ഓർത്തിരുന്നാൽ മതി. സ്പിൻഡിലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ല, റീപ്ലേസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഈ വൺ ഔട്ട് ആയിട്ടുള്ള പാർട്ടോ അല്ലെങ്കിൽ അത് റീപ്ലേസ് ചെയ്യാന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ഓക്കെ, സ്പിൻഡിൽ റീപ്ലേസ് ചെയ്യാൻ പറ്റുക. സോ അത് നമുക്ക് റീകണ്ടീഷൻ ചെയ്യാനുള്ള വകുപ്പില്ല. ഓക്കെ, ഫൈൻ. അപ്പൊ ഇത്തരത്തിൽ നോക്കി കഴിഞ്ഞാൽ നമ്മളുടെ ഗേറ്റ് വാൽവ്, ഓക്കെ, ഇതൊരു ആക്ച്വൽ ഗേറ്റ് വാൽവ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഡിഫക്റ്റ് കോസ് റെമഡി, അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ പറയുന്ന രീതിയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയ ആണ് നമുക്ക് ഈ ഡിഫക്റ്റും കോസും റെമഡി എന്ന് പറയുന്നത്. ഓക്കെ, ആ 3 ഡിഫക്റ്റ് ഗേറ്റ് വാൽവുമായി ബന്ധപ്പെട്ടുള്ള 3 ഡിഫക്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ പറയുന്നത് എന്താണ്? നമ്മൾ ആദ്യം കണ്ടത് ഇത് തന്നെയാണ്, വാട്ടർ ഫ്ലോ ഫ്രം അറൌണ്ട് ദ സ്റ്റഫിംഗ് ബോക്സ് സ്ക്രൂ. ഈ പറഞ്ഞ സ്റ്റഫിംഗ് ബോക്സ് സ്ക്രൂവിന്റെ ഭാഗത്തു നിന്ന് വെള്ളം വരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ കണ്ടു എന്താണ്, പാക്കിംഗ് ഡിഫക്റ്റീവ് ആണ് അല്ലെ, പാക്കിംഗ് ഡിഫക്റ്റീവ് ആണ്. അത് മാത്രമാണോ? അല്ല, നമ്മൾ നേരത്തെ കണ്ടു ഗ്ലാൻഡ് നെറ്റ് ലൂസ് ആവാനുള്ള സാധ്യതയുണ്ട് അല്ലെ. നമ്മൾ ഈ പറഞ്ഞ ഗ്ലാൻഡ് നെറ്റും പലപ്പോഴും ലൂസ് ആവാറുണ്ട്. അപ്പം ലൂസ് ആവുമ്പോൾ എന്ത് ചെയ്യും, അതിലേക്കൂടെ വെള്ളം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം പാക്കിംഗ് മോശമാവുന്നതോടൊപ്പം തന്നെ ഗ്ലാൻഡ് നെറ്റ് ലൂസ് ആയാലും പ്രശ്നമുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഗ്ലാൻഡ് നെറ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് നോക്കുക. അപ്പോഴും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അപ്പോഴും പ്രശ്നം തീരുന്ന അല്ലെങ്കിൽ അത് സോൾവ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അത് പാക്കിംഗ് മാറ്റുക എന്നുള്ളേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യുന്നു, ടൈറ്റ് ചെയ്ത് നോക്കും. നമ്മുടെ ഗ്ലാൻഡ് നെറ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് നോക്കും. അതിനുശേഷം റിന്യൂ പാക്കിംഗ് വിത്ത് ആസ്ബെറ്റോസ് ഹെമ്പ്. അപ്പൊ അങ്ങനെയും ചോദിക്കാം. നമ്മുടെ ഈ പറയുന്ന രീതിയിൽ നമ്മളുടെ ഗേറ്റ് വാൽവിനകത്ത് ഏത് ഹെമ്പ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവുക, പാക്കിംഗ് റിന്യൂ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അത് ആസ്ബെറ്റോസ് ഹെമ്പാണ്. പിന്നെ അതുപോലെ തന്നെ വാട്ടർ പമ്പ് ഗ്രീസ് വെച്ച് നമ്മൾ എന്ത് ചെയ്യും, അതിനെ ഡ്രൈനെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കാറുണ്ട്. ഓക്കെ, അപ്പൊ അതുകൂടെ ഒന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പം ഈ പാക്കിംഗ് ഒക്കെ വളരെ ഡ്രൈ ആയി പോയാലും പ്രശ്നം വരുന്നത്. ഓക്കെ, രണ്ടാമത് വാൽവ് ഈസ് ഹാർഡ് ടു ടേൺ ഓൺ ഓർ ഓഫ്. ഈ പറഞ്ഞ വാൽവ് നമുക്ക് എന്താണ്, വളരെ ടൈറ്റ് ആയിട്ട് ഇരിക്കുകയാണ്, ടേൺ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും പറ്റുന്നില്ല അല്ലെ, അതായത് ഓൺ ആക്കാനും ഓഫ് ആക്കാനും പറ്റുന്നില്ല. അപ്പൊ എന്താണ്, ഈ പറഞ്ഞ രീതിയിൽ സ്റ്റഫിംഗ് ബോക്സ് പാക്കിംഗ് വളരെ ഡ്രൈ ആയെന്നുള്ളതാണ് അതിന്റെ ഉത്തരമായി വരിക. അപ്പൊ ഈ പറഞ്ഞ രീതിയിൽ
ഓൺ, അതായത് നമുക്ക് തിരിക്കാനും ഒന്നും പറ്റുന്നില്ല, വളരെ ടൈറ്റ് ആയിട്ട് അല്ലെ അതൊന്ന് ഇരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോൾ എന്താണ് വളരെ ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യുക, ഇത്തരത്തിൽ അല്ലെങ്കിൽ സ്പിൻഡിൽ ബെൻഡ് ആയിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോഴൊക്കെ ഇത് നമുക്ക് തിരിക്കാൻ പറ്റൂല. അപ്പോൾ ടൈറ്റ് ആൻഡ് ഈ പറഞ്ഞ രീതിയിൽ എന്താണ്, അപ്പൊ ഈ പറഞ്ഞ പാക്കിങ് ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഈ പറഞ്ഞ ഗ്രീസ് കൊടുക്കുകയോ അല്ലെങ്കിൽ സ്പിൻഡിൽ റീപ്ലേസ് ചെയ്യുകയോ ചെയ്യേണ്ടതായിട്ടുണ്ട് കൃത്യമായിട്ട്. ഓക്കെ, അതൊന്ന് ഓർത്തിരുന്നാൽ മതി. Then spindle rotates continuously. അതിപ്പോ നമ്മൾ കണ്ടല്ലേ, spindle rotates continuously and gate valve does not close. അപ്പോൾ നമുക്കറിയാം സ്പിൻഡിലിന്റെ ത്രെഡ് എന്ത് ചെയ്യുന്നുണ്ടാവും, ബേൺ ഔട്ട് ചെയ്ത് പോയിട്ടുണ്ടാവും. റീപ്ലേസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ ഒറ്റ മാർഗം. ഓക്കെ, ഇതൊക്കെയാണല്ലോ. അടുത്ത ദിവസത്തിലേക്ക് പോവാം. The most frequently used water supply fitting is called dash. Most frequently used water supply fitting is called option A gate valve, option B bipcock, option C ball valve, option D stopcock. അത് തന്നെ നമ്മുടെ ടാപ്പ് തന്നെ, നമ്മൾ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ടാപ്പ് ഉണ്ടല്ലോ വീടുകളിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ടാപ്പ്, അത് തന്നെയാണ് ഈ ബിപ് കോക്ക് എന്ന് പറയുന്നത് അല്ലെ. അത് തന്നെയാണ് നമ്മൾ ബേസിക്കലി എന്ത് പറയുന്നത്, ബിപ് കോക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് ഒന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബിപ് കോക്ക് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന പൈപ്പ് ഡയമീറ്റർ എത്രയാന്ന് ഓർക്കുന്നുണ്ടോ? ബിപ് കോക്ക് നമ്മൾ സാധാരണ യൂസ് 10 to 50 mm. അത് തന്നെ, സംശയമില്ല. 50 mm ആണ് സാധാരണ നമ്മൾ ഇത് തന്നെയാണ് വാട്ടർ മീറ്റർ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക അല്ലെ. വാട്ടർ മീറ്ററിൽ ഏകദേശം 15 മുതൽ 50 mm എന്നുള്ളൊരു റേഞ്ചാണ് വരുന്നത്. ഒരു 15 മുതൽ 50 mm എന്നുള്ള റേഞ്ചാണ് വരുന്നത്. അപ്പൊ അത് മോസ്റ്റ് ഫ്രീക്വന്റ്ലി യൂസ്ഡ് വാട്ടർ സപ്ലൈ ഫിറ്റിംഗ്സ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ ടാപ്പ് തന്നെയാണ് അല്ലെ. വെള്ളം തുറക്കുന്ന അല്ലെങ്കിൽ വെള്ളം നമ്മൾ എടുക്കുന്ന ടാപ്പ്, വീടുകളിലൊക്കെ വെള്ളം എടുക്കുന്ന ടാപ്പ് തന്നെയാണ്. അതിനെ വിളിക്കുന്ന പേരാണ് ബിപ് കോക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് ഒന്ന് ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്, ബിപ് കോക്ക് എന്ന് പറയുന്നത്. ശരി, ഫൈൻ. ബാക്കിയുള്ള വാൽവുകൾക്ക് അറിയാലോ. ബോൾ വാൽവിന്റെ പ്രത്യേകത എന്താ അറിയോ? ബോൾ വാൽവ് നമ്മൾ ഈ പറഞ്ഞ ചെറിയ നമ്മൾ വാൽവ് സാധാരണ യൂസ് ചെയ്യുന്നതാണ് ബോൾ വാൽവ് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ സ്റ്റോപ്പ് കോക്ക് സാധാരണ എവിടെയും കണ്ടിട്ടുണ്ടോ? സ്റ്റോപ്പ് കോക്ക് ആണ് നമ്മുടെ ഈ പിന്നെ സപ്ലൈ ലൈൻസിന്റെ ഇടയിൽ ടാപ്പ് തന്നെ, പക്ഷേ സപ്ലൈ പിന്നെ വെള്ളം വരാനല്ല, സപ്ലൈ തടയാനും ഇതിനൊക്കെ ഉപയോഗിക്കുന്നു. അതെ. ഈ സ്റ്റോപ്പ് കോക്ക് നമ്മൾ സാധാരണ നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മൾ വീടുകളിൽ വാഷ് ബേസിൻ ഇല്ലേ, വാഷ് ബേസിന് തൊട്ട് താഴെ സ്റ്റോപ്പ് കോക്ക് ഉണ്ടല്ലേ, നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാട്ടർ മീറ്റേഴ്സ് ഈ പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, നമ്മുടെ വാട്ടർ മീറ്റർ. ഓക്കെ, വാട്ടർ മീറ്ററിന് തൊട്ട് രണ്ട് സൈഡിലായിട്ടും സ്റ്റോപ്പ് കോക്ക് നമ്മൾ വെക്കാറുണ്ട്. അപ്പൊ അത്തരത്തില് ഉള്ള ഒരു വാൽവാണ് സ്റ്റോപ്പ് കോക്ക് എന്ന് പറയുന്നത്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വാൽവ് തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കാം. ഈ സ്റ്റോപ്പ് കോക്കിനെ വിളിക്കുന്ന മറ്റൊരു ഒരു തരത്തിലുള്ള ടൈപ്പ് ഓഫ് വാൽവ് ആണ് ഈ സ്റ്റോപ്പ് കോക്ക് എന്ന് പറയുന്നത്. അത് കേട്ടിട്ടുണ്ടോ? അത് ഇറ്റ്സ് എ കൈൻഡ് ഓഫ് കംപ്രഷൻ ടൈപ്പ് വാൽവ്. അതുകൂടെ നോക്കിയിരുന്നോ? ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെ ഒരു സെന്റൻസ് പറയുന്നുണ്ട്, ഇറ്റ്സ് എ കംപ്രഷൻ ടൈപ്പ് വാൽവ്. അപ്പൊ കംപ്രഷൻ ടൈപ്പ് വാൽവിന് അല്ലെ, കംപ്രഷൻ ഒന്ന് നോട്ട് ചെയ്തെടുത്താൽ മതി. കംപ്രഷൻ ടൈപ്പ് വാൽവ് ഏതാണ്? കംപ്രഷൻ ടൈപ്പ് വാൽവ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പ് കോക്ക് ആണ് ഉത്തരം വെക്കുക. കംപ്രഷൻ ടൈപ്പ് തന്നിരിക്കുന്നതിനകത്ത് ഒരു കംപ്രഷൻ ടൈപ്പ് വാൽവ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റോപ്പ് കോക്ക് നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഒരു 50 mm അപ് ടു 50 mm സൈസ് തന്നെയാണ് സ്റ്റോപ്പ് കോക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ് ടു 50 mm സൈസ് തന്നെയാണ് സ്റ്റോപ്പ് കോക്കും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ സ്റ്റോപ്പ് കോക്കുമായി ബന്ധപ്പെട്ട് അത് ഞാൻ സ്ലൂയിസ് വാൽവ് എന്ന് പറയാറുണ്ട്. അതൊരു ചോദ്യം ഞാൻ ഇട്ടിട്ടുണ്ട്. സ്ലോ ഡൗൺ ടൈപ്പ് സ്ലൂയിസ് വാൽവ് എന്ന് അറിയപ്പെടുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ പറയുന്ന നമ്മുടെ സ്റ്റോപ്പ് കോക്ക് തന്നെയാണ്. സ്ക്രൂ ഡൗൺ ടൈപ്പ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതെ, സോറി, സ്ക്രൂ ഡൗൺ എന്നാണ്. സ്ക്രൂ ഡൗൺ ഞാൻ സ്ലോ ഡൗൺ ആണല്ലേ പറഞ്ഞത്, തെറ്റിപ്പോയി. സ്ക്രൂ ഡൗൺ ടൈപ്പ്. ഓക്കെ, സ്ക്രൂ ഡൗൺ ടൈപ്പ് സ്ലൂയിസ് വാൽവ് എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന സ്റ്റോപ്പ് കോക്കിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോകാൻ. എനിക്ക് തോന്നുന്നു ഞാനത് ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് ചോദ്യം. Then the weight of പറഞ്ഞോളൂ. സ്ലൂയിസ് വാൽവ് ഗേറ്റ് വാൽവ് ആണെന്ന് പറഞ്ഞില്ലേ? അങ്ങനെയും അത് ഉണ്ട്. ഈ പറഞ്ഞ രീതിയിൽ സ്ലൂയിസ് വാൽവ് സാധാരണ ഗേറ്റ് വാൽവ്, ഷട്ട് ഓഫ് വാൽവ് എന്നൊക്കെയും പറയാറുണ്ട്. അതിനെ വിളിക്കാറുണ്ട് ഈ സ്ലൂയിസ് വാൽവിനെ. ഈ സ്ക്രൂ ഡൗൺ ടൈപ്പ് സ്ലൂയിസ് വാൽവ് എന്ന് പറയുന്ന ഒരു വാൽവ് വേറെ ഉണ്ട്. അതിനെ നമ്മൾ ഗേറ്റ് വാൽവ് എന്നും പറയാറുണ്ട്, ഷട്ട് ഓഫ് വാൽവ് എന്ന് പറയാറുണ്ട്. പക്ഷെ ഈ സ്ലൂയിസ് വാൽവ് നമുക്ക് റെഗുലേറ്റ് ചെയ്യാനൊക്കെ പറ്റും, ഫ്ലോനെ റെഗുലേറ്റ് ചെയ്യാനൊക്കെ പറ്റും ഈ സ്ലൂയിസ് വാൽവ് കൊണ്ട്. അത് നമ്മൾ ഈ പറയുന്ന നമ്മുടെ ഡാമുകളിലൊക്കെ നമ്മൾ സ്ലൂയിസ് വാൽവ് ഒക്കെ നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുണ്ട്. അത് നല്ല ഹൈ ക്വാളിറ്റി കാസ്റ്റ് അയൺ വെച്ചൊക്കെയാണ് നമ്മൾ സാധാരണ മാനുഫാക്ചർ ചെയ്യുന്നത്. ഈ പറയുന്ന സ്ലൂയിസ് വാൽവ് നമ്മൾ സാധാരണ ഒരു ഗ്രേ കാസ്റ്റ് അയൺ, ഹൈ ക്വാളിറ്റി അല്ലെങ്കിൽ ഗ്രേ കാസ്റ്റ് അയൺ വെച്ചാണ് നമ്മൾ സാധാരണ അതിനകത്ത് ഈ പറയുന്ന വാൽവ് മാനുഫാക്ചർ ചെയ്യുന്നുണ്ടാവുക. ഓക്കെ,
അത്രയാണ് മെയിനായിട്ട്. പിന്നെ വേണമെങ്കിൽ ഈ പറയുന്ന സ്ലൂയിസ് വാൽവിന്റെയും കൂടെ കേസ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. എത്രയാണ്, ഏതൊക്കെ ഡിസ്റ്റൻസിൽ തമ്മിലാണ് സ്ലൂയിസ് വാൽവ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. 150 മീറ്റർ ആണ്. അതുകൊണ്ട് ഓർത്തിരുന്നോളൂ കേട്ടോ. ഈ പറയുന്ന ഡിസ്റ്റൻസ് ബിറ്റ്വീൻ എന്താണ് സ്ലൂയിസ് വാൽവ് അല്ലെ, സ്ലൂയിസ് വാൽവ്. അപ്പൊ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രണ്ട് സ്ലൂയിസ് വാൽവുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 150 മുതൽ 250 മീറ്റർ ആണ് എന്നുള്ളത് കൂടി ഒന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പൊ അത്രയും സ്ലൂയിസ് വാൽവുമായി ബന്ധപ്പെട്ട് ഒന്ന് ഓർത്തിരുന്നാൽ മതി. അത്രയും ഓക്കെ. അത് ക്ലിയർ ആയോ? ചോദിച്ച ആൾക്ക് ക്ലിയർ ആയോ? ഓക്കെ, ഫൈൻ. സോ അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം. ചോദ്യം ഇതാണ്: വെയിറ്റ് ഓഫ് CP ബ്രാസ്, അതായത് ക്രോം പ്ലേറ്റഡ് ആണ് ഉദ്ദേശിക്കുന്നത്. CP ബ്രാസ് പില്ലർ ടാപ്പ് ഓഫ് 15 mm ആൻഡ് 20 mm ആർ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. വെയിറ്റ് ഓഫ് CP ബ്രാസ് എത്രയാണ്? സംശയമൊന്നും വേണ്ട, ഓപ്ഷൻ സി തന്നെയാണ്. ഒരു ബ്രാസിന്റെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, ടാപ്പൊക്കെ കണ്ടിട്ടുണ്ടല്ലേ. ആ ടാപ്പിന്റെ വെയിറ്റ് അതനുസരിച്ച് ഡയമീറ്റർ അനുസരിച്ച് മാറുന്നുണ്ട്. അപ്പൊ 15 mm ഒക്കെ ആണെങ്കിൽ ഒരു 650 ഗ്രാമും 20 mm ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ബ്രാസിന്റെ ഒക്കെ പൈപ്പിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ടെന്ന് നമുക്കറിയാലോ. ഏകദേശം 1175 ഗ്രാമാണ് അതിന്റെ വെയിറ്റ് വരിക. ഓക്കെ, അത് ഇമ്പോർട്ടന്റ് ആണ്, ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ, ഫൈൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതേ പില്ലർ ടാപ്പില് നമ്മൾ എന്ത് ചെയ്യും? ദ പില്ലർ ടാപ്പ് ഷുഡ് വിസ്റ്റാൻഡ് ആൻ ഇന്റർണലി അപ്ലൈഡ് ഹൈഡ്രോളിക് പ്രഷർ ഓഫ് ഡാഷ്. ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി. റൈറ്റ് ആണ്. ഓർത്തിരുന്നാൽ മതി. അപ്പം ഇതേ പില്ലർ ടാപ്പ് അതിനകത്ത് ഇന്റർണലി എത്ര ഹൈഡ്രോളിക് പ്രഷർ വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ള ചോദ്യം വന്നാൽ അതും പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെയാണ്. 20 kg/cm² ആണ് പ്രഷർ നമുക്ക് താങ്ങാൻ പറ്റുന്നത്. സോ അതും ഓർത്തിരിക്കാം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇതാണ് രണ്ട് ക്വസ്റ്റ്യൻസ് കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പൊ ഇത് മോസ്റ്റ് ഫ്രീക്വന്റ്ലി യൂസ്ഡ് എന്ന് പറയുന്നത് ബിപ്കോക്ക് ആണ് ഉദ്ദേശിച്ചത് കേട്ടോ. ബിപ്കോക്ക് അതിന്റെ ഒരു ടൈപ്പ് ആണ് പില്ലർ ടാപ്പ്. പില്ലർ ടാപ്പ് നമ്മൾ എവിടെ വെക്കാറെന്നുള്ളത് സാധാരണ അറിയോ? എവിടെ യൂസ് ചെയ്യാറ്? വാഷ് ബേസിനിലാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യുക. സിങ്ക് അല്ലെങ്കിൽ വാഷ് ബേസിനൊക്കെ നമ്മൾ സാധാരണ പില്ലർ ടാപ്പ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതേ നല്ല ഹൈറ്റിലൊക്കെ വന്നിട്ട് നമുക്ക് വെള്ളം തരുന്ന രീതിയിലുള്ള ഒരു ടാപ്പാണ് പില്ലർ ടാപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഓർത്തിരുന്നാൽ മതി. അപ്പോൾ ഈ പറഞ്ഞ 15 mm 20 mm ആകുമ്പോൾ 650 1175 ഗ്രാം ആണ് എന്നുള്ളത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. പില്ലർ ടാപ്പിനകത്ത് നമുക്ക് വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന ഇന്റർണലി അപ്ലൈഡ് ഹൈഡ്രോളിക് പ്രഷർ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 20 kg/cm² ആണെന്നുള്ളത് കൂടി ഓർത്തിരിക്കാം. ഓക്കെ, ഇനി ഒന്നുകൂടെ മനസ്സിലാക്കേണ്ടത് അതിന്റെ സൈസ് ഡെസിഗ്നേറ്റ് ചെയ്യുന്നത്. ഈ പറയുന്ന സൈസ് ഇപ്പൊ 15 mm 20 mm എന്നൊക്കെ പറയുന്ന സൈസ് ഡെസിഗ്നേറ്റ് ചെയ്യുന്നത് അതിന്റെ നോമിനൽ ബോർ ഓഫ് പൈപ്പ് ഔട്ട്ലെറ്റ് ആണ്. നോമിനൽ ബോർ ഓഫ് പൈപ്പ് ഔട്ട്ലെറ്റ് ടു വിച്ച് ടാപ്പ് ഈസ് ടു ബി ഫിറ്റഡ്. അപ്പം ഏത് പൈപ്പിന്റെ ഏത് എൻഡിലേക്കാണോ നമുക്ക് ടാപ്പ് ഫിറ്റ് ചെയ്യേണ്ടത് അതിന്റെ നോമിനൽ ബോർ ഓഫ് പൈപ്പ് എത്രയാണോ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവുക? സൈസ് ഡെസിഗ്നേറ്റ് ചെയ്യുന്നുണ്ടാവുക. ഓക്കെ ആണോ? സൈസ് ഡെസിഗ്നേറ്റ് ചെയ്യുന്ന എങ്ങനെയാണ്? നോമിനൽ ബോർ ഓഫ് ദ പൈപ്പ് ഔട്ട്ലെറ്റ് ടു വിച്ച് ദ ടാപ്പ് ഈസ് ടു ബി ഫിറ്റഡ്. ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഇതും പ്രീവിയസ് ആണ്. എല്ലാം പ്രീവിയസ് ആണ്. ഓക്കെ, അപ്പൊ പില്ലർ ടാപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ പോയിന്റുകളും പല പരീക്ഷകൾക്കായിട്ട് ചോദിച്ച് കണ്ടിട്ടുണ്ട്. മറ്റൊരു ചോദ്യം: when the spindle thread is worn out in a tap, ടാപ്പിനകത്ത് സ്പിൻഡിൽ ത്രെഡ് worn out ആയി, what will be the remedial action? റീപ്ലേസ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ. നമ്മൾ നേരത്തെ കണ്ടത് തന്നെയാണ്. ഈ പറഞ്ഞ റീപ്ലേസ് ദ ടാപ്പ് ആണ്. ഈ സ്പിൻഡിൽ ത്രെഡ് പോയി കഴിഞ്ഞാൽ റീപ്ലേസ് ചെയ്യാന്നുള്ളേ ഉള്ളൂ. അപ്പം റീപ്ലേസ് ദ വാൽവ് സീറ്റ്, റീപ്ലേസ് വാഷർ, റീപ്ലേസ് ദ പാക്കിംഗ്. അപ്പൊ ഇതിനകത്തൊന്നും കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യാം? ടാപ്പ് റീപ്ലേസ് ചെയ്യാന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട, അതായത് ഈ പറഞ്ഞ എന്താണ് ടാപ്പുമായി ബന്ധപ്പെട്ടുള്ള ഡിഫക്റ്റ്, മെയിൻ ആയിട്ടുള്ള ഡിഫക്റ്റ്, കോസ്, റെമഡി ഇമ്പോർട്ടന്റ് ആണ്. ടാപ്പ് ഇമ്പോർട്ടന്റ് ആണ്. നേരത്തെ കണ്ട ഗേറ്റ് വാൽവും ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഡിഫക്റ്റ് വരുന്നത് വാട്ടർ, സാധാരണ നമ്മൾ ടാപ്പ് നന്നായിട്ട് മുറുക്കി അടച്ചു, പക്ഷെ അപ്പോഴും എന്താണ് ചെറിയ രീതിയിൽ തുള്ളി വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അങ്ങനെ ഒരു കണ്ടീഷൻ എപ്പോഴും നമ്മൾ കാണാറുള്ളതാണ്. ടാപ്പ് നന്നായിട്ട് അടച്ചു, പക്ഷെ അപ്പോഴും എന്താണ് ഫ്ലോസ് ഉണ്ടാവും, ഡ്രിപ്പ് ചെയ്ത് പോകുന്നുണ്ടാവും, ചെറിയ രീതിയിൽ അതിനകത്തുനിന്ന് വെള്ളം പുറത്തേക്ക് പോകുന്നുണ്ടാവും. അപ്പൊ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, അവിടെ വാഷർ ഡിഫക്റ്റീവ് ആയി അല്ലെങ്കിൽ വാഷർ വോൺ ഔട്ട് ആയി പോയിട്ടുണ്ടാവും അല്ലെ. കൃത്യമായിട്ട് വാഷർ, അപ്പൊ ആദ്യത്തെ ഡിഫക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? വാഷർ വോൺ ഔട്ട് ആയി പോയിട്ടുണ്ടാവും അല്ലെ. അപ്പൊ ഒന്നെങ്കിൽ വാഷർ റീപ്ലേസ് ചെയ്യാന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വാഷർ റീപ്ലേസ് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ നമ്മൾ അതൊന്ന് എന്താണ് ഡിസ്മാൻഡിൽ ചെയ്തതിന് ശേഷം അതിനകത്ത് ഗ്രിറ്റ്, ചെറിയ കൊടികളോ ഗ്രിറ്റുകളോ അല്ലെങ്കിൽ എന്താണ് ഫോറിൻ മാറ്റേഴ്സ് ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ പറയുന്ന
വാൽവ് സീറ്റിനകത്തേക്ക് നമ്മുടെ ആ ഒരു സ്റ്റോപ്പർ വന്നിരിക്കുമ്പോൾ എന്താണ് കൃത്യമായിട്ട് എന്താണ് അത് ക്ലോസ് ആവത്തില്ല. അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻ ഉണ്ടെങ്കിൽ ആ ഗ്രിറ്റ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് റിമൂവ് ചെയ്ത് കളയുക. അപ്പോൾ റിമൂവിങ് ദ ഫോറിൻ മാറ്റേഴ്സ് വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ ഗ്രിറ്റ്, ഡസ്റ്റ്, ഫോറിൻ മാറ്റേഴ്സ് ഒക്കെ നമുക്ക് അക്യുമുലേറ്റ് ചെയ്തതിനെ പുറത്തേക്ക് കളയാം. അങ്ങനെ ചെയ്തിട്ട് നമുക്കൊന്ന് നോക്കാം. അതിനുശേഷം എന്താണ് ചെയ്യാൻ പറ്റുന്നത്, ഈ വാൽവ് സീറ്റിംഗ്, ഇഫക്റ്റീവ് ആയിട്ടുള്ള സീറ്റിംഗ് ഉണ്ടാവും. അപ്പം നമുക്ക് ഈ പറഞ്ഞ റീസീറ്റ് ടാപ്പ് എന്ന് പറഞ്ഞ ഒരു ടൂൾ നമുക്കുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ അതിനെ റീസീറ്റ് കണ്ടീഷനിലേക്ക് അല്ലെങ്കിൽ എന്താണ് അത് റീസീറ്റിംഗ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് 3 കണ്ടീഷൻ. ഈ പറയുന്ന രീതിയിൽ ടാപ്പ് നന്നായിട്ട് നമ്മൾ വൃത്തിയായിട്ട് അടച്ചു, പക്ഷെ അപ്പോഴും വെള്ളം പുറത്തേക്ക് തുള്ളിയായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിന്റെ കോസസും അതിന്റെ റെമഡിയും ഒന്ന് ഐഡന്റിഫൈ ചെയ്തിരിക്കുക. ഓക്കെ, ഫൈൻ. അതുപോലെ തന്നെ അടുത്ത എന്താണ്, വാട്ടർ ഫ്ലോ ഫ്രം അറൌണ്ട് ദ സ്പിൻഡിൽ ഓർ സ്റ്റഫിംഗ് ബോക്സ്. ഈ സ്പിൻഡിലിന്റെ പുറത്തൂടെ അതും നമ്മൾ സാധാരണ കാണാറുണ്ടല്ലേ, ഈ പറയുന്ന പണ്ടത്തെ ബ്രാസ് കളറിലൊക്കെ ഉള്ള അല്ലെങ്കിൽ ബ്രാസ് പൈപ്പുകളിലൊക്കെ സാധാരണ അതിനകത്തുനിന്ന് പുറത്തേക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പുറത്തേക്ക് ആ സ്പിൻഡിലിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ പുറത്തേക്ക് വെള്ളം ചാടി പോകുന്ന രീതിയിൽ നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതും ഒരു പ്രശ്നമാണ്. അപ്പൊ അവിടെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ എന്ത് ചെയ്യുക, ആദ്യം ഗ്ലാൻഡ് നട്ടൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. അപ്പോഴും സംഗതി നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പാക്കിങ്ങിന് പ്രശ്നമുണ്ട്. അപ്പൊ എന്താണ്, പാക്കിംഗ് ഡിഫക്റ്റീവ് ആണ് എന്നുള്ളതാണ്. ഈ പറഞ്ഞ സ്റ്റഫിംഗ് ബോക്സിനുള്ളിലുള്ള പാക്കിങ് ഡിഫക്റ്റീവ് ആണെന്നുള്ളത് മനസ്സിലാക്കാം. അപ്പൊ ആദ്യം നമ്മളൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം, ഗ്ലാൻഡ് നട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. അതിനുശേഷം പാക്കിംഗ് റീപ്ലേസ് ചെയ്യാം. അത് നമുക്ക് ചെയ്യാൻ പറ്റും. മറ്റൊരു പ്രശ്നം, ടാപ്പ് നമുക്ക് അടയ്ക്കാനും പറ്റുന്നില്ല, തുറക്കാനും പറ്റുന്നില്ല. എന്താണ്, അത് ടൈറ്റ് ആയിട്ടിരിക്കുക, ജാം ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പ്രശ്നം വരുന്നത്, നേരത്തെ പോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ സ്റ്റോപ്പ് കോക്ക് അല്ലെങ്കിൽ സ്റ്റോപ്പ് കോക്ക് എല്ലാം നമ്മൾ പഠിച്ചത് ഏതാണ്, നമ്മുടെ ആ ഒരു ഗേറ്റ് വാൽവും തുറക്കാനും പറ്റുന്നില്ല, അടയ്ക്കാനും പറ്റുന്നില്ല. അപ്പോഴെന്താണ് നേരത്തെ കണ്ടത്, സ്റ്റഫിംഗ് ബോക്സ് പാക്കിംഗ് ഡ്രൈ ആയിട്ടുണ്ടാവും അല്ലെ, അത് ഡ്രൈ ആയിട്ടുണ്ടാവും. അതിനകത്തേക്ക് നമുക്ക് ഗ്രീസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് വിടാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ സ്പിൻഡിൽ ബെൻഡ് ആയിട്ടുണ്ടാവും. ഓക്കെ, സ്പിൻഡിൽ ബെൻഡ് ആയിട്ടുണ്ടാവും. അപ്പോഴും നമുക്ക് ടൈറ്റ് അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് റൊട്ടേഷൻ പോസിബിൾ അല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് റിന്യൂ പാക്കിംഗ് വിത്ത് ഗ്രീസ്ഡ് ഹെമ്പ്. ഈ പറഞ്ഞതിൽ റിന്യൂ ചെയ്യുക, പാക്കിംഗ് റിന്യൂ ചെയ്യുക, അതിനകത്ത് ഗ്രീസ്ഡ് ഹെമ്പ് ഒക്കെ വെച്ചിട്ട് റിന്യൂ ചെയ്ത് നോക്കുക. ദെൻ റീപ്ലേസ് ദ ടാപ്പ്. സ്പിൻഡിൽ ബെൻഡ് ആയി കഴിഞ്ഞാൽ ഒന്നും നോക്കാനില്ല, ടാപ്പ് റീപ്ലേസ് ചെയ്യാനേ പറ്റുള്ളൂ. അടുത്തത് എന്താണ്, സ്പിൻഡിൽ കണ്ടിന്യൂസ്ലി സ്ലിപ്പിംഗ് വെൻ ടാപ്പ് ഈസ് ടേൺഡ് ആൻഡ് ടാപ്പ് ഡസ് നോട്ട് ഷട്ട് ഓഫ്. ഈ പറഞ്ഞത് സ്ലിപ്പായിട്ടിരിക്കുകയാണ്. അപ്പം എന്താണ്, സ്ലിപ്പ് ചെയ്ത് പോകുന്ന പറഞ്ഞാൽ എന്താ, ത്രെഡ് പോയി എന്നുള്ളതാണ് അല്ലെ. ടാപ്പ് നമ്മുടെ സ്പിൻഡിൽ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുന്നപ്പോൾ സ്ലിപ്പായി പോകുന്ന പറഞ്ഞാൽ എന്താണ്, അതിന്റെ സ്പിൻഡിലുള്ളിലുള്ള അല്ലെങ്കിൽ സ്പിൻഡിന്റെ പുറത്തുള്ള എക്സ്റ്റേണൽ ആയിട്ടുള്ള ത്രെഡ് ഉണ്ടാവും, അത് എന്ത് ചെയ്യുന്നുണ്ടാവും, വേൺ ഔട്ട് ചെയ്ത് പോയിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അത് സ്പിൻഡിൽ ത്രെഡ് വേൺ ഔട്ട് ആണ്. അപ്പൊ ഒന്നും നോക്കാനില്ല, റീപ്ലേസ് ചെയ്യാം ടാപ്പ്. സോ ദർ ഇസ് ലോട്ട് ഓഫ് നോയിസ് ഇൻ ദ ടാപ്പ് വെൻ ടാപ്പ് ഈസ് ടേൺ ഓൺ ഓർ ഓഫ്. ഈ പറഞ്ഞത് നമുക്ക് ടാപ്പിന്റെ സ്പിൻഡിൽ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു നോയ്സ് വരുന്നുണ്ടാവും. നമ്മൾ പഴയ നമ്മളുടെ ആ ഒരു വീടുകളിലൊക്കെ ഉള്ള ബ്രാസിന്റെ ഒക്കെ നമ്മുടെ ബിഗ് പോക്ക് അല്ലെങ്കിൽ നമ്മുടെ ടാപ്പ് തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴൊക്കെ ഒരു ചെറിയ നോയ്സ് വരുന്നുണ്ടാവും അല്ലെ പലപ്പോഴും. അപ്പൊ അതെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടായിരിക്കും, ഒന്നെങ്കിൽ വാൽവ് ലൂസ് ഓൺ ദ സ്പിൻഡിൽ. ഈ പറഞ്ഞ വാൽവ് ലൂസ് ആണ്, സ്പിൻഡിൽ ലൂസ് ആണ്, അല്ലെങ്കിൽ വാഷർ ലൂസ് ആണ് ഓൺ ദ വാൽവ്. അപ്പൊ റീപ്ലേസ് ടാപ്പ് അല്ലെങ്കിൽ റീപ്ലേസ് വാഷർ ആണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ഓക്കെ, അപ്പൊ ഈ ത്രെഡ് പോയാലൊക്കെ ഈ പറയുന്ന രീതിയിൽ സ്പിൻഡിലൊക്കെ ത്രെഡ് മോശമായി കഴിഞ്ഞാൽ എന്താണ്, ഇത്തരത്തിലുള്ള സൗണ്ടും മറ്റു കാര്യങ്ങളൊക്കെ വരും. അപ്പൊ റീപ്ലേസ് ചെയ്യുക, അല്ലെങ്കിൽ വാഷറിനകത്തുള്ള ലൂസ് ഉണ്ടാവും, അപ്പൊ ഒന്ന് വാഷർ റീപ്ലേസ് ചെയ്യുക. അപ്പൊ ഇത്രയാണ് മെയിൻ ആയിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് നോക്കേണ്ട ബിഗ് കോക്കുമായി അല്ലെങ്കിൽ ടാപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് ഇഫക്റ്റ്, കോസ്, റെമഡി. അപ്പൊ ഇതിൽ നിന്നുള്ള ചോദ്യം മസ്റ്റ് ആയിട്ടും വരും. കാര്യം എന്ന് വെച്ചാൽ ആ ഒരു മൊഡ്യൂളിൽ നിന്ന് നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഇത്തരത്തിലുള്ള റിപ്പയറും മറ്റു കാര്യങ്ങളാണ് മെയിൻ ആയിട്ട്. സോ മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. ചോദ്യം ഇതാണ്, ഫ്ലോട്ട് വാൽവ് ഈസ് എ ഡാഷ്. ഫ്ലോട്ട് വാൽവ് ഓട്ടോമാറ്റിക്. ഫ്ലോട്ട് വാൽവ് എന്ന് പറയുന്നത് ഒരു ഓട്ടോമാറ്റിക് വാൽവ് വേണ്ട. ഫ്ലോട്ട് വാൽവ് എന്ന് പറയുന്നത് ഒരു ഓട്ടോമാറ്റിക് വാൽവ് ആണ്. അപ്പൊ ഇത് ഇത്തരത്തിലുള്ള ചിത്രത്തിൽ നമ്മൾ ഓൾറെഡി നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. നമ്മളുടെ വാട്ടർ ടാങ്കിലൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. വാട്ടർ ടാങ്കിൽ നമ്മൾ സാധാരണയൊക്കെ യൂസ് ചെയ്യാറുള്ള ഒരു വാൽവ് ആണത് നമ്മളുടെ ഫ്ലോട്ട് വാൽവ് എന്ന് പറയുന്നത്. ഇറ്റ്സ് എൻ ഓട്ടോമാറ്റിക്, അത് തന്നെയാണ് ഇമ്പോർട്ടന്റ് അല്ലേ. ഒരു ഓട്ടോമാറ്റിക് ടൈപ്പ് വാൽവ് ആണ്. യൂസ്ഡ് ഇൻ ഫ്ലഷിംഗ് സിസ്റ്റംസ് അല്ലെ, നമ്മുടെ ഫ്ലഷിംഗ് സിസ്റ്റംസ്, ക്ലോസറ്റിലുള്ളത് അല്ലെങ്കിൽ യൂറിനൽസ് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോറേജ്, വാട്ടർ സ്റ്റോറേജ് ടാങ്കിലൊക്കെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന വാൽവ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫ്ലോട്ട് വാൽവ് ആണ്. ഫ്ലോട്ട് വാൽവ് ഇപ്പൊ ഫംഗ്ഷൻ അറിയാലോ. ഈ പറഞ്ഞ രീതിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഷട്ട് ഓഫ് ചെയ്യുക അല്ലെ. ഈ പറഞ്ഞ രീതിയിൽ അത് നിറഞ്ഞു കഴിഞ്ഞാൽ ഷട്ട് ഓഫ് ചെയ്യുക. അതല്ല നമ്മുടെ അതിനകത്ത് നിന്ന് വെള്ളം നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ടാവും, അത് ഇൻടേക്ക് അല്ലെങ്കിൽ അതനുസരിച്ച് നമ്മൾ അത് ഓപ്പൺ ആവുന്നുണ്ടാവും. സോ വെള്ളം അതിനകത്തേക്ക് നിറയും. വീണ്ടും ഒരു ബോൾ വെച്ചിട്ടുണ്ടാവും അല്ലെ, ഒരു ഫ്ലോട്ടിംഗ് ബോൾ ഉണ്ട്. ഇതിനെ നമ്മൾ ഫ്ലോട്ട് എന്ന് പറയാം. ഇതിനെ നമ്മൾ ഫ്ലോട്ട്. സോ ആ ഫ്ലോട്ട് മുങ്ങുന്നതനുസരിച്ച് നമുക്ക് ആ ഔട്ട് എന്താണ് കുറഞ്ഞുകൊണ്ടിരിക്കും. അവസാനം അത് സ്റ്റോപ്പ് ആവും. ഓക്കെ, അതാണ് ഫ്ലോട്ട് വാൽവ്. അതൊരു ഓട്ടോമാറ്റിക് വാൽവ് ആണെന്നുള്ളത് ഒന്ന് ഓർത്തിരിക്കാം. അതാണ് നമ്മുടെ ചോദ്യം.